താരക്കുട്ടി, എന്താ ഒരു മന്ദസ്മിതം, ഒരു ചിരി? പല്ല് പോയില്ലേ? മൊത്തം പോയി. ഒന്ന് നോക്കട്ടെ പല്ല് നോക്കിട്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, പല്ല് പോയപ്പോ സൗന്ദര്യം കൂടി. കലക്കി. അതെനിക്കത് ചേരുന്നുണ്ടാവും. അല്ല, ഇന്ന് ഇച്ചിരി സൗന്ദര്യം കൂടി. ആ പിങ്ക്, ആ മജന്ത ഡ്രസ്സിന്റെ ആണോ അല്ലേ? ആ ഡ്രസ്സിന്റെ ആയിരിക്കും, അല്ലാണ്ട് താരക്കുട്ടിക്ക് ഇത്ര ഗ്ലാമർ ഇല്ലല്ലോ. ഡ്രസ്സിന്റെ ആയിരിക്കും അല്ലേ? ഡ്രസ്സ്, പിന്നെ കളറ്, പിന്നെ പല്ല് പോയപ്പോ ഒരു എന്താ പറയുന്ന ഒരു ഭയങ്കര ഒരു ഭംഗി, ഒരു കുട്ടിത്വം. പല്ല് കളഞ്ഞോ, വെളിയിൽ കളഞ്ഞോ അതോ വെളിയിൽ കളഞ്ഞില്ല, റൂമിൽ വെച്ചിട്ടുണ്ട്. സൂക്ഷിച്ച് വെച്ചേക്കണം. അല്ല, പിന്നെ ഒരു കണക്കിന് നല്ലതാണ് ചേട്ടാ. എന്തറിയോ, പല്ല് പോയപ്പോ ഈ സാക്കെ പാടെ എളുപ്പമാണ്. എന്ന് വിട്ടാ മതി. അതെ. പക്ഷെ ഊരി വെച്ച പല്ലിന്റെ ഇടയ്ക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പല്ല് തേപ്പിക്കണം, ആ പല്ലിനെയും കൂടെ തേപ്പിക്കണം. എനിക്ക് അതിന് വരുന്നുണ്ടോ പല്ല് ചെറുതായിട്ടൊന്ന് പാലിനെ പോലെ? അല്ല, അപ്പൊ വെച്ചേക്കുന്ന പല്ല് എടുത്ത് അതും തേച്ച് വെക്കണം, പല്ല് തേച്ച് വെക്കണം. അതെന്തറിയോ, റിമു ചേച്ചി വീട്ടില് പല്ല് പണ്ട് പോയ പല്ലൊക്കെ ഒരു കപ്പിലാക്കി വെച്ചിരിക്കുക ഇടയ്ക്കിടയ്ക്ക്. പിന്നെ വിശേഷം പല്ലിന്റെ കാര്യം കുറച്ച് പണിയുള്ളതായിരുന്നു. വേദന എടുത്ത് കരഞ്ഞോ? കരഞ്ഞു. താരക്കുട്ടി നാട്ടിൽ പോയിട്ട് ഫാൻസ് ഒക്കെ എങ്ങനെയായിരുന്നു? നാട്ടില് പോയിട്ട് 100 കൈനീട്ടം കിട്ടി. ഏത് പാട്ടാ പാടുന്നത്? ഞാൻ പാടുന്ന ലല്ലലും ചൊല്ലുന്ന ചില്ലക്കിളി. അടിപൊളി പാട്ട്. മോളെ, അപ്പൊ ഡീറ്റെയിൽസ് പറയൂ. സിനിമ വിയറ്റ്നാം കോളനി, വർഷം 1992. എഴുതിയത് ബിച്ചു തിരുമല സാർ, മ്യൂസിക് ചെയ്തത് എസ് ബാലകൃഷ്ണൻ സാർ, പാടിയത് ദാസൻ. അപ്പൊ ഓൾ ദി ബെസ്റ്റ്. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു.